നമ്മുടെ നാട്ടിലിപ്പോൾ പുതിയ എക്സ്പ്രസ് വേസും ഹൈവേസും 6 ലൈൻ ട്രാഫിക്സും എല്ലാം വരാൻ പോവുകയാണ്. അപ്പോൾ ദോസ് ഹു ആർ പ്ലാനിങ് ടു ബൈ ടയേഴ്സ് നൗ ഇൻ ദ നെക്സ്റ്റ് 2 years, കപ്പിൾ ഓഫ് ഇയേഴ്സ് അവരൊരു ഫ്യൂച്ചർ കണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ, ബിക്കോസ് ഇൻ കപ്പിൾ ഓഫ് ഇയേഴ്സ് മോസ്റ്റ് ഓഫ് ദിസ് നമ്മുടെ റോഡുകളെല്ലാം NH66 ഒക്കെ വരുന്നതോടുകൂടെ ദ ഡ്രൈവ് വുഡ് ബി മച്ച് ഫാസ്റ്റർ. വി ആർ ഓൾ ഗോയിങ് ടു ക്ലിപ്പ് അറ്റ് 100+ കിലോമീറ്റർ സ്പീഡ്. അവിടേക്ക് വരുന്ന ഏറ്റവും 1-2 ഇഷ്യൂസ് എന്ന് പറയുന്നത്, ഒന്ന്, ദി ടയർ നോയ്സ് ഗോയിങ് ടു ബി വെരി ഇറിറ്റേറ്റിംഗ് ഫോർ യു, ആൻഡ് ദ നമ്പർ 2 is the safety. I would say the most important feature of a tire is the braking distance of a tire. എന്നെ സംബന്ധിച്ച് ഏറ്റവും നല്ല ടയർ എന്ന് പറയുന്നത് ടയർ വിത്ത് ഷോർട്ടസ്റ്റ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ്. അതാണ് നമ്മുടെ ടയറിൽ നോക്കേണ്ട ഏറ്റവും ഒരു പ്രൈമറി ഫീച്ചർ. അപ്പോൾ ചോദിക്കും അതെങ്ങനെ അറിയാമെന്ന്. ദാറ്റ് യു ഹാവ് ടു ഗോ ആൻഡ് സിറ്റ് വിത്ത് എ ഡീലർ, ആൻഡ് മോസ്റ്റ്ലി ഓൾ ദീസ് പ്രീമിയം ബ്രാൻഡ്സ് ലൈക്ക് മിസ്റ്റൻ, കോണ്ടിനെന്റൽ ആൻഡ് ബ്രിസ്റ്റോൺ, ദേ ആർ ദി ബെസ്റ്റ് ഇൻ ദിസ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ്. അപ്പോൾ ഏറ്റവും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്, ഒരു ചെറിയൊരു 100 മീറ്റർ, നോട്ട് ഈവൻ 100 മീറ്റർ, 100 സെന്റിമീറ്റർ ഡിഫറൻസ് വുഡ് മേക്ക് എ മേജർ ഡിഫറൻസ് ഇൻ ദി ഒരു ആക്സിഡൻസിലോ ഒരു ക്രാഷ് സിറ്റുവേഷനിലോ. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ടൈം when you go and buy a tire, give importance to these two features. Price definitely is a factor, പക്ഷേ അതിന് ഈക്വൽ ആയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അതിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട 1-2 ഫാക്ടേഴ്സ് ആണ് ഞാൻ പറഞ്ഞത്: the braking distance and the tire noise.